അപ്പോഴേ കുത്തിലെ ചുമ കാരണം രാത്രിയിൽ ഉറക്കം പോകുന്നുണ്ടോ? എന്നാൽ ഇത് 2 നേരം കഴിച്ചു നോക്കൂ, ചുമ സ്വിച്ചിട്ട പോലെ പോകും. 3/4 കപ്പ് ചെറിയുള്ളി എടുക്കുക, അത് തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ അങ്ങ് ചതച്ചെടുക്കുക. ഇത് മിക്സിയിൽ ഇട്ടിട്ട് അരച്ചെടുക്കരുത് കേട്ടോ. എന്നിട്ട് ഇതൊരു അരിപ്പയിലേക്ക് മാറ്റിയിട്ട് സ്പൂണ് വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കുക. ഒന്നുകൂടെ ഇതിൽ നീര് കിട്ടാൻ വേണ്ടി കൈ വെച്ചിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക കൂടെ വേണം. എന്നിട്ട് ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി, 1/2 ടേബിൾ സ്പൂണ് തേന്. കുട്ടികൾക്കാണെങ്കിൽ ഇതിൽ കുരുമുളക് പൊടി ഒഴിവാക്കുക, തേൻ കൂടുതൽ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പം മരുന്ന് ഇവിടെ റെഡി. ട്രൈ ചെയ്ത് നോക്കുക.